ഹരികയാണ് കോടനാടിന്റെ മടിത്തട്ടിൽ കോടി സൂര്യ പ്രഭയോടെ ഉദയം കൊണ്ട് ഗജ തേജസ് കുട്ടി ചട്ടം മുതൽ താപ്പാന ചട്ടം വരെ മനപ്പാടമാക്കി കോടനാട് ഒരു രാജകുലപതിയായി വിലസിയവൻ ദേവർക്ക് തലോലിക്കുവാൻ മകനായി വാമകനെ എന്ന് കാലം വിളിച്ചപ്പോൾ ദേവരുടെ ശിവനായി ഗോപുരം കടന്നു വന്നവൻ അരീ താരതിയുടെ കൂകണത്തിൽ ബാലചാർത്തി തിരുനക്കര സ്വീകരിച്ച ഗജരാജ പഞ്ചാനനൻ കൊച്ചുകമ്പനും വിശ്വനാഥനും ശേഷം തിരുനക്കരയ്ക്ക് കിട്ടിയ ശൈവപുണ്യം ഈറാ കോടനാടിന്റെ വന്യതയ്ക്കും കോടി ശൈവ പ്രഭയ്ക്കും ഒന്നിച്ചു ചേർന്നപ്പോൾ തിരുവിതാംകൂറിന്റെ ഗജനിധിയായി മാറിയ ശിവൻ എഴുന്നള്ളുകയാണ് തിരുനക്കര ശിവൻ. തന്നെ നയിക്കുവാൻ നിയോഗത്തിന്റെ കാലക്കോലം എടുത്തു കടന്നു വന്ന ചട്ടക്ക അമ്പലപ്പുഴ ഗോപന്റെയും മാരാരിക്കുളം നവീന്റെയും കൈകൾ പിടിച്ചു കടന്നു വരികയാണവൻ തിരുനക്കരയുടെ പൊന്നിപുത്രൻ തിരുനക്കര ശിവൻ. എണ്ണം പറഞ്ഞ നാട്ടാന ചേകവന്മാർ എണ്ണി എണ്ണി അണിനിരക്കുന്ന കോട്ടയം പട്ടണത്തിന്റെ ഗജസൈന്യാധിപൻ സർവാംഗോപാംഗങ്ങളിൽ തുള്ളി തുളുമ്പി നിൽക്കുന്ന സത്യസൗന്ദര്യം തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റാൻ പിറന്ന തിരുനക്കരയുടെ അഭിമാനം മലയാള നാടിന്റെ സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർക്ക് തിരുനക്കര ആനയുടിലേക്ക് തിരുനക്കര ദേവരുടെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം. ആനയുണ്ട് അദ്ദേഹം ആദ്യ ഉരുള നൽകി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അഴകുകാട്ടി പെരുമാളും തികവുകാട്ടി ഐരാവത സമനും നിത്യഹരിത നായകനായി ഭൂപാലനും വാഴുന്ന മണ്ണിന്റെ ഗജരാജ നായകനാണിവൻ. ആന കേരളത്തിന്റെ ഒരേ ഒരു ചെവിയനാണിവൻ. നാട്ടാന ചട്ടവും താപ്പാന ചട്ടവും ഒരുപോലെ വഴങ്ങുമെന്ന് പലകുറി തെളിയിച്ച പഴയ കോടനാട് തങ്കപ്പനാണിവൻ. തിരുവിതാംകൂറിലെ ഗജപ്പെരുമയ്ക്ക് തിലകം ചാർത്തി തിരുനക്കര ദേവരുടെ ചരൻ മണ്ണിലേക്ക് തിരുപാദവും പതിപ്പിച്ചു വന്ന് ചന്തമുള്ള കൊമ്പനാണ് ഇത് തിരുനക്കര ആനയൂരിലേക്ക് കടന്നു വരികയാണവൻ. തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ ഏറ്റുമാനൂരപ്പൻ ഏറ്റവും ഇഷ്ടമുള്ള ഗജപീഠം തളിയിലെ പെരുമാളിന് അഴകിൽ സിംഹാസനം തീർന്നവൻ തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും അഴകിന് പതിക്കായി വടക്കും നാഥന്റെ മണ്ണിൽ പലകുറി തെക്കോട്ടിറക്കം നടത്തിയവൻ. നൂരടി വിളക്കിന് പോയി പാലക്കാട് പ്രൗഢിയുള്ള ആരാധകരെ വിളക്കി ചേർത്തവൻ. മുഖത്തല പുരാരിയുടെ ആനയൂരിൽ പങ്കെടുത്ത് തെക്കൻ കേരളത്തിലും തനിക്ക് ആരാധകരേറെ